കർണാടക കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതേ ഉള്ളൂ, അതിൽ വലിയ ആത്മവിശ്വാസമുണ്ട്. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം വലിയ നഷ്ടങ്ങളുടേതായിരുന്നു കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ്. പാർട്ടിക്കകത്തെ പ്രശ്നങ്ങളാണ് പലപ്പോഴും അവിടെ ഈ നിയമസഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് ചർച്ചയായത്. പക്ഷേ ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് വരുമ്പോൾ പലപ്പോഴും കർണാടകയിലെ ചിത്രം മാറാറാണ് പതിവ്. സമീപകാലത്ത് കോൺഗ്രസിനൊരു ആധിപത്യം നിലനിൽക്കുന്ന സാഹചര്യം വന്നു. പക്ഷേ ഈ രണ്ട് മുന്നണികൾക്കും ഏത് രീതിയിൽ അത് നിലനിർത്താൻ കഴിയും? കാരണം ഈ ദേവഗൌഡയുടെ ചുവടുമാറ്റമടക്കം ബി ജെ പി ബാന്ധവമൊക്കെ ഏത് രീതിയിൽ പ്രതിഫലിച്ചിട്ടുണ്ട് അതൊക്കെ അറിയാൻ പോകുന്നുള്ളൂ. അതിൻ്റെ ഒരു ഫ്ലോ ടെസ്റ്റ് നടക്കാൻ പോകുന്നതേ ഉള്ളൂ. അപ്പോൾ പല ഘടകങ്ങൾ ഉണ്ട്. അപ്പോൾ കർണാടക രാഷ്ട്രീയം ഇത്തവണ എങ്ങോട്ട് എങ്ങനെ ചിന്തിക്കും, നമുക്ക് വിശദമായി ആ വിലയിരുത്തലിലേക്ക് പോകാം. സാവിത്രി നമുക്കൊപ്പം ഉണ്ട്. സാവിത്രി, സൂചിപ്പിച്ചതുപോലെ ഒരുപാട് ഘടകങ്ങൾ മാറ്റിവെക്കപ്പെടും. ഇതിൽ പ്രധാനപ്പെട്ടതാകാൻ പോകുന്നതും ചർച്ചയാകേണ്ടതും എന്തൊക്കെ കാര്യങ്ങളായിരിക്കും? നിമ്മി ശീതൾ, ഇപ്പോൾ അല്പസമയത്തിനകം തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം വരുമ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജ്ജുൻ ഖർഗെയുടെ തട്ടകത്തിലാണ് പ്രചാരണവുമായി എത്തുക എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കൗതുകകരമായ ഒരു കാര്യം. കലബുർഗിയിലാണ് അല്പസമയത്തിനകം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ റോഡ് ഷോ തുടങ്ങാൻ പോകുന്നത്. തീർച്ചയായും മുഖ്യ പ്രതിപക്ഷ പാർട്ടിയുടെ അധ്യക്ഷന്റെ തട്ടകത്തിൽ എത്തി പ്രചാരണം നടത്തുകയാണ് നിർണായകമായ ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപന സമയത്ത് മോദി എന്നുള്ളത് തന്നെയാണ് ഇതിലെ ഏറ്റവും വലിയ രാഷ്ട്രീയ പ്രഖ്യാപനം. മറ്റൊരു പ്രധാന പോലെ തന്നെ വളരെയധികം ഘടകങ്ങൾ നിർണായകമാകുന്ന ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പാണ് വരാനിരിക്കുന്നത്. രണ്ട് തരത്തിലാണ് കർണാടക വോട്ട് ചെയ്യുന്നത് എന്ന് പറയാം. അതായത് കോൺഗ്രസ് പലപ്പോഴും കർണാടകയിൽ ഒരു പ്രാദേശിക പാർട്ടിയെ പോലെയാണ് വർക്ക് ചെയ്തിട്ടുള്ളത് എന്നുള്ളതാണ് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലായിട്ടുള്ളത്. ഈ കോൺഗ്രസ് കർണാടകയിൽ പരീക്ഷിച്ച് വിജയിച്ച ഗ്യാരണ്ടി സ്കീമുകളടക്കം ദേശീയ തലത്തിലേക്ക് കൊണ്ടുവരികയാണ് പലപ്പോഴും കോൺഗ്രസ് ചെയ്തത്. രണ്ട് പ്രധാനപ്പെട്ട മുഖങ്ങൾ, അതായത് സിദ്ധരാമയ്യയും ഡി കെ ശിവകുമാറും. സിദ്ധരാമയ്യ കോൺഗ്രസിന്റെ ജനപ്രിയ മുഖമായിരുന്നെങ്കിൽ ഡി കെ ശിവകുമാർ സംഘടനാ തലത്തിൽ പാർട്ടിയെ കെട്ടിപ്പടുത്ത കൃത്യമായി പ്രവർത്തിക്കാനുള്ള മാർഗനിർദ്ദേശങ്ങൾ നൽകിയ നേതാവായിരുന്നു. അപ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഈ രണ്ട് നേതാക്കളുടെ, ഈ രണ്ട് ദ്വയങ്ങളുടെ ഒരു ബലത്തിലാണ് കോൺഗ്രസ് മുന്നോട്ട് പോയതും വിജയം നേടിയതുമെങ്കിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ 2019 പരിശോധിക്കുകയാണെങ്കിൽ അന്ന് പാർട്ടിയിൽ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു, കെട്ടുറപ്പില്ലായിരുന്നു എന്നുള്ളതൊക്കെ അവിടെ നിൽക്കട്ടെ. പക്ഷേ തീർച്ചയായും ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ ബി ജെ പിക്ക് അനുകൂലമായി അല്ലെങ്കിൽ വേറൊരു തരത്തിലാണ് കർണാടക വിധി എഴുതാറ് എന്ന് നമുക്ക് ഫലങ്ങൾ പരിശോധിച്ചാൽ മനസ്സിലാവും. ഈ ഡെക്കാൻ മേഖലയിൽ നിന്ന് തന്നെ, ദക്ഷിണേന്ത്യയിലെ ഏറ്റവും വലിയ സംസ്ഥാനമായ കർണാടകയിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ സീറ്റുകൾ ബി ജെ പി പ്രതീക്ഷിക്കുന്നത്. കഴിഞ്ഞ ദിവസം പുറത്തു വന്ന പല ഒപ്പീനിയൻ പോളുകളും പരിശോധിക്കുകയായിരുന്നു. ഈ പല ഒപ്പീനിയൻ പോളുകളിലും പറയുന്നത് ദക്ഷിണേന്ത്യയിൽ വലിയ തരംഗം ബി ജെ പി ഉണ്ടാക്കും എന്നുള്ളതാണ്. അതിന് കൃത്യമായ മാർഗനിർദ്ദേശങ്ങൾ അടക്കം ജെ പി നദ്ദയും അമിത്ഷായും ചേർന്ന് ഈ ദക്ഷിണേന്ത്യയിലെ നേതാക്കൾ നൽകിയിട്ടുണ്ട് എന്നുള്ളത് നിർണായകമായ കാര്യം തന്നെയാണ്. അപ്പോൾ ബി ജെ പി കർണാടകയിൽ നിന്ന് കഴിഞ്ഞ തവണ മൃഗീയ ഭൂരിപക്ഷം എന്ന് നമുക്ക് പറയാവുന്ന 26 സീറ്റുകൾ, അതായത് സുമലത എന്ന സ്വതന്ത്രയുടെ പിന്തുണയുൾപ്പെടെ 26 സീറ്റുകളാണ് നേടിയതെങ്കിൽ അത് ഇത്തവണ ആവർത്തിക്കുക, 28-ൽ 28 എന്നൊക്കെ യെദ്യൂരപ്പ കഴിഞ്ഞ ഒരു അഭിമുഖത്തിൽ എന്താ പറയുക അവകാശപ്പെടുന്നത് കണ്ടു. പക്ഷേ ഈ 26 സീറ്റുകൾ നിലനിർത്തുക, അതിന് ഇത്തവണ അവർക്ക് ബി ജെ പിക്ക് പിന്തുണയുമായി ജെ ഡി എസ് ഉണ്ട് എന്നുള്ളതാണ് ഏറ്റവും നിർണായകമായ കാര്യം. പക്ഷേ ഈ വോട്ട് ബാങ്ക്, അതോടൊപ്പം ഈ ജാതി സമവാക്യങ്ങൾ എന്നുള്ളതൊക്കെ, അതായത് പരമ്പരാഗതമായി ലിംഗായത്ത് വോട്ടുകൾ ബി ജെ പിക്ക് ഒപ്പമാണ് കർണാടകയിൽ ഉണ്ടാകാറ്. പക്ഷേ കഴിഞ്ഞ തവണ, കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വലിയ രീതിയിൽ ലിംഗായത്ത് വോട്ടുകൾ കോൺഗ്രസിലേക്ക് ചോർന്നു പോകുന്നത് നമ്മൾ കണ്ടു. ഈ ഉത്തര കർണാടകയിലടക്കം ലിംഗായത്ത് വോട്ടുകളുടെ ഒരു ചോർച്ച വലിയ രീതിയിൽ ബി ജെ പിയെ ബാധിച്ചതാണ്. അപ്പോൾ അത്തരത്തിലുള്ളൊരു കൊഴിഞ്ഞു പോക്ക് ഉണ്ടാകാതിരിക്കാൻ വളരെ ശ്രദ്ധാപൂർവം ബി ജെ പി മുന്നോട്ട് നീങ്ങുകയാണ്. അതിന്റെ ഭാഗമായാണ് യെദ്യൂരപ്പയെ പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കാൻ ചുമതലപ്പെടുത്തുക എന്നുള്ളൊരു ദൗത്യം ഇത്തവണ ബി ജെ പി ഏൽപ്പിച്ചിരിക്കുന്നത്. ഏറ്റവും നിർണായകമായ കാര്യം സംസ്ഥാന അധ്യക്ഷനായി ഇത്തവണ നിയോഗിച്ചിരിക്കുന്നത് യെദ്യൂരപ്പയുടെ മകനെയാണ് എന്നുള്ളതാണ്. ഒരു എം പി ടിക്കറ്റ് അദ്ദേഹത്തിന്റെ മൂത്ത മകന് നൽകുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ യെദ്യൂരപ്പയുടെ കുടുംബം തന്നെയാണ് ഇതിൽ ഏറ്റവും കീ ആയ ആൾക്കാരായി മാറാൻ പോകുന്നത് കർണാടകയിൽ. മറുവശത്ത് കോൺഗ്രസ് ആകട്ടെ വളരെ നിർണായകമായി സിദ്ധരാമയ്യയുടെയും ഡി കെ ശിവകുമാറിന്റെയും ജനപ്രിയതയിൽ ഊന്നി മുന്നോട്ട് പോകുന്നു.